ചേട്ടാ FC ഓയിലുണ്ടോ? ആക്സിഡൻ്റ് ആണ്. ഇടിച്ച ആ ചേച്ചി വട്ടം വെച്ചതെന്ന് അവർ പറഞ്ഞു. ഹെൽമെറ്റൊക്കെ വെച്ചേക്കണ കാരണം വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആ സ്കൂട്ടർ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ അത്യാവശ്യം നാശമായിട്ടുണ്ട്. ഓയിൽ നല്ല കരിക്കട്ട കളറായിരുന്നു. കഴിഞ്ഞ ഓയിൽ ചേഞ്ച് ഓയിൽ ഫിൽറ്റർ മാറിയില്ലായിരുന്നു. അവസ്ഥ കണ്ട നല്ല കറുത്തിരിക്കും മാറാത്ത ഓയിൽ ഫിൽറ്റർ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ ജസ്റ്റ് ഒരു ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മൾ FCയുടെ ഓയിൽ ജസ്റ്റ് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വണ്ടിയുടെ ഓയിൽ മാറുന്നത്. ആദ്യം മാറിയപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുത്ത ടൈമിൽ തന്നെ വണ്ടിയുടെ ക്ലച്ച് ഡിസ്കൊക്കെ പണിതായിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 2500 കിലോമീറ്റർ ആയപ്പോഴേക്കും ഞാൻ പിന്നെ ഒന്നുകൂടി ചെയ്തായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2500 കിലോമീറ്റർ മേലെ ഓടി. ഇപ്പോൾ ഏകദേശം ഒരു 3100 കിലോമീറ്റർ വണ്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഓയിൽ ചേഞ്ച് ചെയ്തില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഓയിൽ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോഴേക്കും വണ്ടിയുടെ ഓയിൽ മാത്രം ചേഞ്ച് ചെയ്തുള്ളായിരുന്നു, ഫിൽറ്റർ ചേഞ്ച് ചെയ്തില്ലായിരുന്നു. ഫിൽറ്റർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആ ഇത് അഴിക്കാനുള്ള ടൂൾ ബോക്സ് എൻ്റെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ഫിൽറ്റർ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മാറിയില്ല. അപ്പോൾ ആ ഓയിൽ ഫിൽറ്റർ ഇത്ര നാൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഓയിൽ ഫിൽറ്റർ നമുക്ക് പുതിയ മേടിക്കാം. അതിന് ഏകദേശം ഒരു 40 രൂപ മാത്രമാണ് കോസ്റ്റ് വന്നത്. അപ്പോൾ നമുക്കിനി ബൈക്കിൻ്റെ ഒക്കെ സ്പെയർ കട എത്തിയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇത്തിരി പോയാൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ഒക്കെ ചെയ്യണത്. ഇതിന് എത്രത്തോളം വ്യൂ വരുമെന്നൊന്നും എനിക്ക് അറിയാൻ മേലെ. അങ്ങനെ നമ്മൾ സ്പെയർ കടയിൽ എത്തിയിട്ടുണ്ട്. ഓയിലുണ്ടോന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട്. ചേട്ടാ FCയുടെ ഓയിലുണ്ടോ? FCയുടെ ആ എടുത്തോറണം. മറ്റേ മോട്ടോളിൻ്റെ അതെ 20W40 ഇതല്ലേ ഒഴിക്കണം. വേറെ ഏതാ? ഞാൻ ഇതാ ഒഴിക്കണം. സെമി സിന്തറ്റിക് എത്ര? 500 മേളില. ആ 1 ലിറ്റർ 1 ഇല്ലായിരിക്കും. എത്ര? 80? 350? ഒരു ഫിൽറ്ററും കൂടി എടുത്തു. അത് 40 അല്ലേ ഫിൽറ്ററിന്? $530. ഇതിനെത്ര? 170. മറ്റേ 40 രൂപയുടെ ചെറുതില്ലേ? അതില്ലേ? ആ എന്നാ ഇത് വേണ്ട. ഇപ്പോൾ 360. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മേടിച്ചത്. ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേത് ഇവിടുന്ന് മേടിച്ചായിരുന്നു. അല്ലേ ഞാൻ മാറിക്കോളാം. ഓക്കെ എന്നാ. അപ്പോൾ ഓയിൽ മേടിച്ചിട്ടുണ്ട്. ഫോൺ വഴി നമുക്ക് വണ്ടി എവിടെയെങ്കിലും ജസ്റ്റ് നിർത്തിയിട്ടൊന്ന് സംസാരിക്കാം. ഇവിടെ കുറേ ആൾക്കാർ ഇപ്പോണ്ട്. അപ്പം നമ്മൾ ഓയിൽ ഫിൽറ്റർ അവിടെ നിന്ന് മേടിച്ചില്ല, അത് കൂടിയതാണ് ഇപ്പോൾ ഇരിക്കണം. ഞാനൊരു 40 രൂപ പ്രതീക്ഷിച്ചാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് 40 രൂപയുടെ ഓയിൽ ഫിൽറ്ററാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയില ഇപ്പോൾ വന്നത്. അവിടെ അപ്പോൾ അത് തീർന്നു. ഇപ്പോൾ 170 രൂപയുടെ എനിക്ക് എടുത്തു തന്നു. അവിടെ എന്തോ ആക്സിഡൻ്റ് ആണ്. ഒരാൾക്കൂട്ടം ഉണ്ടല്ലേ ആക്സിഡൻറ്റ്. പിന്നെ പറ്റിയായിട്ട് 2 വണ്ടി ഇടിച്ച്. ഇത് ഇടിച്ചേ ഇതാണ്.
ക്രോസ് ചെയ്താ ഓ വണ്ടിയുടെ താക്കോൽ ഓഫ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇത് എന്നാന്ന് വെച്ചാൽ സ്കൂട്ടറും ബൈക്കും കൂടിയാണ് ഇടിച്ചത്. ആ ചേച്ചി വട്ടം വെച്ചതെന്ന് അവർ പറഞ്ഞ. കറക്റ്റ് നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ കണ്ടില്ലായിരുന്നു. പക്ഷേ ആ സ്കൂട്ടർ മൊത്തത്തിൽ പോയിട്ടുണ്ട്, ഫ്രണ്ടൊക്കെ അത്യാവശ്യം നാശമായിട്ടുണ്ട്. പക്ഷേ ആ ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ചേച്ചി അവിടെ നിന്നേച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്ന് എല്ലാവരും പറഞ്ഞു. അല്ല, എല്ലാവരും പറഞ്ഞതല്ല, കുഴപ്പമൊന്നുമില്ല. ആ ചേച്ചിക്ക് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ചേക്കണ കാരണം വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് വരണം, ഇത് വരുമ്പോൾ ഫുള്ള് പൊക്കോളും. കരിക്കട്ട കളറായല്ലോ, ശരിക്കും കറുത്ത കളർ വന്നല്ലേ. ഓയിൽ ഫിൽറ്റർ തന്നെ കാണിച്ചു. കഴിഞ്ഞ ഓയിൽ ചേഞ്ച് ഓയിൽ ഫിൽറ്റർ മാറിയില്ലായിരുന്നു. അവസ്ഥ കണ്ട നല്ല കറുത്തിരിക്കും. മാറാത്ത ഓയിൽ ഫിൽറ്ററിൻ്റെ അവിടെയൊക്കെ കുറച്ച് തുടച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിത് വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. മോട്ടോളിൻ്റെ 20W40 നമ്മൾ ഓയിലായിട്ട് ഒഴിച്ചേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഓയിൽ മാറിയ വീഡിയോ നമുക്ക് മുഴുവനായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡെയിലി ഒബ്സർവേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ വീഡിയോയിൽ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഓയിൽ ഫിൽറ്റർ പുതിയ വെച്ചില്ല. നമ്മൾ പഴയ ഓയിൽ ഫിൽറ്റർ തന്നെ കുറച്ച് ക്ലീൻ ചെയ്ത് അത് തന്നെ കയറ്റി. പുതിയ കയറ്റാൻ ഞാൻ 170 രൂപയുടെ ഓയിൽ ഫിൽറ്ററായിരുന്നു ഞാൻ ചെന്ന ഷോപ്പിൽ ഇരുന്ന് വെച്ചാൽ. അപ്പോൾ അത്രയും പൈസ എൻ്റെ ഇല്ലായിരുന്നു. എൻ്റെ ഞാൻ ആകെ 400 രൂപയായിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഓയിൽ മാത്രമേ നമ്മൾ മേടിച്ചുള്ളൂ. ഓയിലിന് ഏകദേശം ഒരു 360 രൂപയാണ് കോസ്റ്റ് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഓയിൽ മാറിയപ്പോഴേക്കും കുറച്ച് വൈകിപ്പോയി. ഞാനൊരു 3100 കിലോമീറ്റർ ആയപ്പോഴാണ് ഇപ്രാവശ്യം ഓയിൽ മാറിയത്. സാധാരണ 2500 ഞാൻ മാറാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്തൊന്ന് ഓടിച്ച് നോക്കാം. ഞാൻ ഓയിൽ മാറിയത് 2 ദിവസമായിട്ടുണ്ടോ തോന്നുന്നു ഓയിൽ മാറിയത്. അപ്പോൾ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ നൈറ്റ് ആയിപ്പോയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഒരു പെയിൻറ്റ് മേടിക്കാനാണ്. എന്നാ വെച്ചാൽ നമ്മുടെ അലോയിലൊക്കെ ഓറഞ്ച് പെയിൻറ്റ് മാറ്റണമെന്ന് ഞാൻ കുറേ ആളായി പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ പെയിൻറ്റ് അടിക്കാം. അപ്പോൾ അത് മേടിക്കാൻ പോയാണ്. അപ്പോൾ പെയിൻറ്റ് അടിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു മേടിക്കണം. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ജസ്റ്റ് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.